कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ ഭഗവതേ ഹരേ വാസുദേവായ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण निगम कल्पतरोर्गलिदं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवय भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ हरे കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് प्रणाम माताजी ഹരേ കൃഷ്ണ. മാതാജി എല്ലാവർക്കും മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 12-ാമത്തെ അധ്യായം ഹരേ കൃഷ്ണ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം. ഹരേ കൃഷ്ണ. അതില് 11-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? ഇന്നലെ ഭഗവാൻ പരീക്ഷത്ത് എങ്ങനെയാണ് ഭഗവാനെ കണ്ടതൊരു അംശമായിട്ട് കണ്ടു എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിച്ചു. ഭഗവാൻ കണ്ടത് ചതുർബാഹുവായിട്ട് ദർശനം കൊടുത്തു. ദർശനം കൊടുത്തത് ഭഗവാന്റെ അതിസുന്ദരമായ സുന്ദരമായ ശരീരം, കിരീടം, പീതാംബരം എല്ലാം പരീക്ഷത്തിന് കണ്ടു. പക്ഷെ ഒരു നിമിഷം നേരത്തേക്കാണ് ഭഗവാനെ കണ്ടത്. അത് പറയില്ല, എന്തൊരു പരിഭ്രമണം ചെയ്തപ്പോ ഒരു ഭഗവാന്റെ ഒരു ഗത പോലെ, ഒരു ഉൾക്കല പോലെ പരീക്ഷത്തിന് ചുറ്റിക്കൊണ്ടിരുന്നു. ഭഗവാൻ സർവശക്തനായിരുന്നു, സർവവ്യാപിയാണ്. ഭഗവാൻ ഭക്തനെ ഹമേശ സംരക്ഷിക്കും. എന്തുകൊണ്ടാ പരീക്ഷനെ രക്ഷിച്ചാ പരീക്ഷത്തിന്റെ അത്രയും നല്ല ശുദ്ധ ഭക്തനായിരുന്നു പരീക്ഷത്ത്. അതുകൊണ്ടാണ് പരീക്ഷത്തിനെ രക്ഷിച്ചത്. പിന്നത്തെ ശ്ലോകത്തിൽ പറയുന്നു, അർച്ചാവിഗ്രഹം ഭൗതികമായി കണക്കാക്കാൻ പാടില്ല. പിന്നെ സൂര്യന്റെ ഒരു മഞ്ഞുതുള്ളി സൂര്യൻ ഒരു മഞ്ഞുതുള്ളി ഭക്ഷീകരിക്കുന്ന പോലെയാണ് ബ്രഹ്മ തേജസ്സിനെ ഇല്ലാതാക്കുന്നത്. ബ്രഹ്മ തേജസ്സിനെ ഇല്ലാതാക്കുന്നത് എന്ന് പറയുന്നു. ഭഗവാൻ കണ്ട ശിശു. പിന്നെ പരീക്ഷത്തെ അന്വേഷിക്കുകയാണ്. ആ ശിശു പരീക്ഷത്തെ അന്വേഷിക്കുകയാണ്. ഈ ഒരു നിമിഷം ഞാൻ കണ്ട ഈ ചതുർബാഹു ഭഗവാൻ ആരാണ്, എവിടെയാണ്? പിന്നെ കണ്ടൂല്ല. ശിശു ആ ഭഗവാനെ നോക്കിക്കൊണ്ടിരിക്കുക. സർവ്വ ദിശകളെല്ലാം പക്ഷെ ദേശകാലത്തെ എല്ലാം അപരിതനായിരുന്നു. എല്ലാവരുടെയും പരമാത്മാവും ധാർമ്മികരുടെ സംരക്ഷകന്മാരും പരമദിവസ പുരുഷനെ പെട്ടെന്ന് അപ്രത്യക്ഷനായി കാണാൻ വേണ്ടിയിട്ട് പരീക്ഷിച്ച് അങ്ങനെ നാലത്ത് പുറത്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അവിടം വരെ എടുത്തിട്ടുള്ളൂ.
11ാമത്തെ ശ്ലോകം കുറച്ച് കുറച്ചെത്തിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു തള്ളവിരലിന്റെ വലിപ്പത്തിലാണ് ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിലേക്ക് പോയത്. അതിൽ തന്നെ നമ്മൾ പറഞ്ഞു ഭഗവാൻ ശ്യാമവർണ്ണനായിട്ടും അത്യന്തം മനോഹരമായിട്ടാണ് ഭഗവാൻ കാണപ്പെട്ടതെന്നും മഞ്ഞപ്പട്ടുടിയാട് ധരിച്ച് ഇന്നലെ കിരീടം ധരിച്ചിട്ടായിരുന്നു ഭഗവാന്റെ രൂപം പരീക്ഷിത്ത് മഹാരാജാവ് കണ്ടതെന്ന് പറഞ്ഞു അല്ലെ. ചതുർബാഹുവായിട്ടുള്ള രൂപത്തിലാണ് കണ്ടത്. നാരായണ രൂപത്തില് പിന്നെ രക്തവർണ്ണം പൂർണ്ണ കണ്ണുകളും ഒക്കെ ആയിരുന്നു ഭഗവാന്റെ ഉണ്ടായിരുന്നത്. അപ്പൊ ഭഗവാൻ പരീക്ഷത്തിന് ചുറ്റിക്കൊണ്ടിരുന്നപ്പോ ഒരു ഗദ, അദ്ദേഹത്തിന്റെ ഗദ ഒരു ഉൽക്ക പോലെയാണ് അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിയതെന്നും നമ്മൾ കണ്ടു. പിന്നെ എപ്രകാരമാണ് സൂര്യൻ, അതെ, സൂര്യൻ മഞ്ഞുതുള്ളി ബാഷ്പീകരിക്കുന്നത് അതുപോലെ തന്നെ ബ്രഹ്മാസ്ത്രത്തിന്റെ താപത്തെ ഇല്ലാതാക്കാനായിട്ട് ചെയ്തുകൊണ്ടിരുന്നു ഭഗവാൻ. ആ താപം ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് പരീക്ഷിത്ത് എന്ത് ചെയ്യായിരുന്നു? ഭഗവാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഭഗവാൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. അതിനുശേഷം നമുക്ക് നോക്കാം, ഇനി അടുത്ത ഈ ശ്ലോകത്തിന്റെ ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിധൂയ തതമേയാത്മാ ഭഗവാന്തർമുഖമഭൂദ്വിഭുഃ മിഷതോ ദശമാസസ്യ തത്രൈവാന്തർധതേ ഹരിഃ. വിധൂയ തതമേയാത്മാ ഭഗവാന്തർമുഖമഭൂദ്വിഭുഃ മിഷതോ ദശമാസസ്യ തത്രൈവാന്തർധതേ ഹരിഃ. ചൊല്ലിക്കൊള്ളൂ. നമോ ഭഗവതേ വാസുദേവായ. വിധൂയ തതമേയാത്മാ ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ ഭാവാർത്ഥം നമ്മൾ കുറച്ചുപേരെ എടുത്തിട്ടുണ്ടായിരുന്നു. കാലദേശത്തിന്റെ പരിമിതി ആര് ബാധിക്കും? ജീവാത്മാവിനെ ബാധിക്കും. പക്ഷെ പരമാത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ അപരിമിതനാണ് എന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്രയാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഗുണപരമായിട്ട് ജീവാത്മാവ് ഭഗവാനുമായിട്ട് ഒന്നാണെങ്കിലും അളവില് പരമായി പരമാത്മാവും സാമാന്യ വ്യക്തിഗത ജീവാത്മാവും തമ്മിൽ വലിയ അന്തരമുണ്ട്. അപ്പൊ ഗുണപരമായിട്ട് എങ്ങനെയാണ്? പരമാത്മാവും ജീവാത്മാവും ഒരേപോലെയാണെങ്കിലും അളവിൽ എങ്ങനെയാണ്? രണ്ടും തമ്മില് വ്യത്യാസമുണ്ട്. പരമാത്മാവും ജീവാത്മാക്കളും സർവ്വവ്യാപിയാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിലും ഏന സർവവിധം തതം, ഇരുവിധത്തിലുള്ള ഈ സർവവ്യാപനങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു സാമാന്യ ജീവാത്മാവിനെ പരിമിതമായ സ്വശരീരത്തിനുള്ളിൽ മാത്രമേ സർവ്വവ്യാപിയാകാൻ കഴിയുകയുള്ളൂ. അതേസമയം പരമോന്നത ജീവാത്മാവ് സർവ്വകാലങ്ങളിലും സർവ്വദേശങ്ങളിലും സർവ്വവ്യാപിയാകുന്നു. കൂടെ സർവ്വവ്യാപിയാണ്. ജീവാത്മാവും പരമാത്മാവും സർവ്വവ്യാപിയാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടിന്റെയും സർവ്വവ്യാപനം തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. ഒരു ജീവാത്മാവിന് എങ്ങനെയാണ് സർവ്വവ്യാപിയാകാൻ സാധിക്കുന്നത്? സ്വന്തം ശരീരത്തിൽ മാത്രമാണ് സർവ്വവ്യാപിയാകാൻ സാധിക്കുന്നത്. ആ പരിമിതമായിട്ടുള്ള ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് സർവ്വവ്യാപിയാകുന്നത്. അതേ സമയം പരമാത്മാവ് സർവ്വവ്യാപിയാൻ കഴിയുന്നുള്ളൂ. അതേസമയം പരമാത്മാവായിട്ടുള്ള ജീവാത്മാവ്, പരമോന്നത ജീവാത്മാവിന് സർവ്വകാലങ്ങളിലും ദേശങ്ങളിലും സർവ്വവ്യാപിയാകാനായിട്ട് ആർക്ക് സാധിക്കും? പരമാത്മാവിന് സാധിക്കും. ഒരു സാധാരണ ജീവാത്മാവിന് മറ്റൊരു സാധാരണ ജീവാത്മാവിന്മേൽ തന്റെ സർവ്വവ്യാപനത്താൽ സ്വാധീനം ചെലുത്താൻ കഴിയുകയില്ല. അപ്പോൾ ഒരു ജീവാത്മാവിന് വേറൊരു ജീവാത്മാവിൽ തന്റെ സർവ്വവ്യാപനം കൊണ്ട് സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കുകയുമില്ല. എന്നാൽ പരമോന്നതനായ പരമാത്മാവായ ഭഗവാന് കാലങ്ങളുടെയും സർവ്വദേശങ്ങളുടെയും സർവ്വജീവാത്മാക്കളുടെയും മേൽ അപരിമിതമായി അദ്ദേഹത്തിന്റെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു. പക്ഷെ പരമാത്മാവിന് അങ്ങനെയല്ല. പരമാത്മാവിന് എല്ലാറ്റിലും സ്വാധീനം ചെലുത്താൻ സാധിക്കും. ദേശങ്ങളുടെയും ജീവാത്മാക്കളുടെയും അപരിമിതമായിട്ട് കാലവും ദേശവും ജീവാത്മാക്കളുടെയും അപരിമിതമായിട്ട് അദ്ദേഹത്തിന് എല്ലാറ്റിലും സ്വാധീനം ചെലുത്താനായിട്ട് പരമാത്മാവിന് സാധിക്കും. കാലദേശങ്ങളാൽ പരിമിതനല്ലാത്ത സർവ്വവ്യാപിയാകിയാൽ അദ്ദേഹത്തിന് ശിശുവായ പരീക്ഷത്തിന്റെ മാതാവിന്റെ ഗർഭത്തിനുള്ളിൽ
ഇപ്പൊ പ്രത്യക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സർവ്വവ്യാപിയാണ്, കാലോദേശത്തിനും അനുസരിച്ച് പരിമിതികൾ ഇല്ലാത്തവനും ആയതുകൊണ്ട് തന്നെ ആ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മാതാവിന്റെ ഗർഭത്തിനുള്ളില് വരെ പ്രത്യക്ഷപ്പെടാനായിട്ട് ആർക്ക് സാധിച്ചു? പരമാത്മാവായിട്ടുള്ള ഭഗവാന് സാധിച്ചു. അദ്ദേഹം ധാർമ്മികരുടെ സംരക്ഷകനായി ഇതിൽ പരാമർശിച്ചിരിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ്? ഭക്തന്മാരുടെ സംരക്ഷകനാണ്, ധാർമ്മികരുടെ സംരക്ഷകനാണ്. പരമോന്നതനെ ശരണം പ്രാപിച്ച ആത്മാവായ ഏതൊരാളും ധാർമ്മികനാണ്. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ആരും എങ്ങനെയാണ്? എല്ലാവരും ധാർമ്മികരാണ്. അവൻ എല്ലാ പരിതസ്ഥിതിയിലും ഭഗവാനാൽ പ്രത്യേകമായി സംരക്ഷിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെ ആശ്രയം തേടിയിട്ടുള്ള അല്ലെ, ഭഗവാനെ ശരണം പ്രാപിച്ചവരെ ഭഗവാൻ ഏതൊരു പരിതസ്ഥിതിയിലും ഭഗവാൻ അവരെ സംരക്ഷിക്കും. അധർമ്മികളുടെയും പരോക്ഷ സംരക്ഷകനാണ് ഭഗവാൻ. അപ്പോ ധാർമ്മികളുടെ മാത്രമല്ല അധർമ്മികളുടെയും സംരക്ഷകൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായിട്ട് സംരക്ഷകനാണ്. എന്തെന്നാൽ തന്റെ ബഹിരംഗ ശക്തിയാൽ അവരുടെ പാപങ്ങളെ അദ്ദേഹം തിരുത്തുന്നു. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഈ അധർമ്മികളെ ഈ ഭൗതിക ലോകത്ത് വിട്ട് ആ ഭൗതിക ലോകത്തില് ബഹിരംഗ ശക്തിയിലൂടെ, ദണ്ഡന നടപടിയിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ അധർമ്മികളെ ഭഗവാൻ തിരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. 10 ദിശകളാൽ ആഭൂഷിതനായവൻ എന്ന് ഭഗവാനെ ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ 10 ദിശകളാൽ ആഭൂഷിതനായവൻ എന്ന് ഭഗവാനെ ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. മുകളിലും താഴെയും 10 ദിശകളുടെ ഉടയാടകളാൽ അലങ്കരിക്കപ്പെട്ട ഭഗവാൻ സർവ്വയിടത്തും സന്നിഹിതനാണെന്നും സ്വേച്ഛാനുസരണം എവിടെയും എല്ലായിടത്തും പ്രത്യക്ഷനാകാനും അപ്രത്യക്ഷനാകാനും അദ്ദേഹത്തിന് കഴിയുമെന്നും ഇതർത്ഥമാകുന്നു. ഇവിടെ ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? 10 ദിശകളാൽ ആഭൂഷിതനായവൻ എന്ന് ഭഗവാനെ ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ മുകളിലും താഴെയും പിന്നെ അങ്ങനെ നോക്കിയിട്ട് 10 ദിശകൾ, ആ 10 ദിശകളുടെ ഉടയാടകളാൽ അലങ്കരിക്കപ്പെട്ട ഭഗവാൻ സർവ്വവിടത്തും സന്നിഹിതനാണെന്നും സ്വേച്ഛാനുസരണം എവിടെയും എല്ലായിടത്തും പ്രത്യക്ഷനാകാനും അപ്രത്യക്ഷാകാനും അദ്ദേഹത്തിന് കഴിയുമെന്നും ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ എല്ലാ സ്ഥലത്തും ഭഗവാന് പ്രത്യക്ഷനാകാനും സാധിക്കും, അപ്രത്യക്ഷനാകാനും സാധിക്കും. ശിശുവായ പരീക്ഷത്തിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായിരുന്നത് മറ്റേതോ സ്ഥലത്തു നിന്നാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും അവിടെ സന്നിഹിതനായിരുന്നു. ശിശുവിന്റെ കണ്ണുകൾക്ക് അദൃശ്യനായിരുന്നാലും അപ്രത്യക്ഷനായിരുന്നതിന് ശേഷവും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ദീപ്തിമത്തായ നഭോമണ്ഡലത്തിന്റെ ഈ ഭൗതികാവരണം പ്രകൃതി മാതാവിന്റെ ഗർഭപാത്രം പോലെയാണ്. സർവ്വജീവാത്മാക്കളുടെയും പിതാവായ ഭഗവാനാൽ നാം എല്ലാവരും ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ശിശുവായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായിരുന്നത് മറ്റേതോ സ്ഥലത്തു നിന്നാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. അപ്പൊ വേറൊരു സ്ഥലത്തു നിന്നല്ല ഭഗവാൻ വരുന്നത്. ഭഗവാൻ എന്താണ്? ഭഗവാൻ എല്ലാ സർവ്വവ്യാപിയാണ്. എപ്പോഴും എല്ലായിടും ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കാണുന്നില്ല എന്നതിന് അർത്ഥം എന്തല്ല? ഭഗവാൻ അവിടെ ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ദീപ്തിവത്തായ നഭോമണ്ഡലത്തിന്റെ ഈ ഭൗതിക ആവരണം പ്രകൃതി മാതാവിന്റെ ഗർഭപാത്രം പോലെയാണ്. സർവ്വ ജീവാത്മാക്കളുടെയും പിതാവായ ഭഗവാനാൽ നാം എല്ലാവരും ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുക? ദീപ്തിമത്തായ നഭോമണ്ഡലത്തിന്റെ ഈ ഭൗതിക ആവരണവും പ്രകൃതി മാതാവിന്റെ ഗർഭപാത്രം പോലെ തന്നെയാണ്. പ്രകൃതി മാതാവിന്റെ ഗർഭപാത്രം പോലെയാണ്. സർവ്വ ജീവാത്മാക്കളുടെയും പിതാവായ ഭഗവാനാൽ നാം എല്ലാവരും ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? എല്ലാ ജീവാത്മാക്കൾക്കും ബീജം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. പ്രകൃതിയിലൂടെ നമ്മളെ സൃഷ്ടി നടത്തുന്നു എന്ന് മാത്രമല്ല. അപ്പൊ നമുക്ക് തോന്നും നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് വരുന്നത്, പക്ഷെ അതിനെല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ദുർഗാമാതാവിന്റെ ഈ ഭൗതിക ഗർഭപാത്രത്തിൽ പോലും എല്ലായിടത്തും സന്നിഹിതനാണ്. അപ്പൊ ഭഗവാൻ ഈ പ്രകൃതിയിൽ എല്ലാ സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനാണ്. അർഹരായവർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. അപ്പോ ഭഗവാനെ കാണാൻ പക്ഷെ എല്ലാവർക്കും സാധിക്കില്ല. അതിനാർക്കാണോ അർഹതയുള്ളത്, ആർക്കാണോ യോഗ്യതയുള്ളവർക്ക് അവർക്ക് മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് മാത്രം. എല്ലാവർക്കും ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല.
ഹരേ കൃഷ്ണ. ശ്ലോകം 12. തഥാ സർവഗുണോദാർക്കേ സാനുകൂലാഗ്രഹോദയേ ജജ്ഞേ വംശധരാ പാണ്ഡോർഭൂയ പാണ്ഡൂരി വൗചസ. തഥാ സർവഗുണോദാർക്കേ സാനുകൂലാഗ്രഹോദയേ ജജ്ഞേ വംശധരാ പാണ്ഡോർഭൂയ പാണ്ഡൂരി വൗചസ. ചൊല്ലിക്കോളൂ. हरे कृष्णा. तथा सर्वगुणोदर्के सर्वगुणोदर्के सानुकूलाग्रहोदये वंशधरा पाण्डोर्भूया पाण्डुरिवौजसा. तथा सर्वगुणोदर्के सानुकूलाग्रहोदये वंशधरा पाण्डुर्भूया पाण्डुरिवौजसा. सर्वगुणोदर्के सानुकूलाग्रहोदये वंशधरा पाण्डवोर्भूया सानुकूलग्रहोदये पाण्डुर्भूया वंशधर पाण्डोर्भूय पाण्डुरिवौजसा. सर्वगुणोदर्के सानुकूलग्रहोदये तथा सर्वगुणोदर्के सानुकूलग्रहोदये सर्वगुणोदर्के सानुकूलग्रहोदये यज्ञे वंशधर पाण्डुर्भूय पाण्डुरिवौजसा. सर्वगुणोदर्के सानुकूलग्रहोदये ഹരേ കൃഷ്ണ. തഥാ അനന്തരം. ഹരേ കൃഷ്ണ. തഥാ അനന്തരം സർവ എല്ലാ ഗുണ നല്ല ശകുനങ്ങൾ ഉദർക്കെ ക്രമേണ വെളിപ്പെട്ടപ്പോൾ അനുകൂല സർവം അനുകൂലമായ ഗ്രഹോദയെ പ്രഭാവം ചെലുത്തുന്ന ഗ്രഹങ്ങളുടെ നില ജജ്ഞെ ജനിച്ചു. വംശധര അനന്തരാവകാശി പാണ്ഡുവിന്റെ ഭൂയ ഉണ്ടായിരിക്കുന്നു. പാണ്ഡു ഇവ ശരിക്കും പാണ്ഡുവിനെ പോലെ ഓജസ വീര്യത്താൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. ഇപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ജന്മം എടുക്കാൻ പോവാണ് അല്ലെ. അനന്തരം രാശി ചക്രത്തിലെ ശുഭസൂചനകളെല്ലാം ക്രമേണ വെളിപ്പെട്ടപ്പോൾ ശൗര്യത്തിൽ തികച്ചും പാണ്ഡുവിന് സമാനനാകാൻ പോകുന്ന അദ്ദേഹത്തിന്റെ അനന്തരാവകാശി ജന്മമെടുത്തു. അപ്പോ രാശിചക്രത്തിലെ ശുഭസൂചനകളെല്ലാം ക്രമേണ വെളിപ്പെട്ട സമയത്ത്, അപ്പൊ നമ്മൾ പറയുന്ന പോലെ അല്ലെ, എല്ലാ വിധത്തിലും എന്താ പറയുക, എല്ലാ നക്ഷത്രങ്ങളും നല്ല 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 രീതിയിൽ വന്ന് നിൽക്കുന്ന ആ ശുഭസൂചകമായിട്ടുള്ള ഒരു സമയത്ത് ശൗര്യത്തിൽ തികച്ചും പാണ്ഡുവിന് സമാനനായിട്ടുള്ള, അപ്പൊ പാണ്ഡുവിനെ പോലെ തന്നെ ഇത്രയും യോഗ്യനായിട്ടുള്ള സമാനനായിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ അനന്തരാവകാശി പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജന്മം നടക്കുകയാണ് അവിടെ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. വേദപ്രിയ മാതാജി ജോയിൻ ചെയ്തിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ ക്ലാസ് നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. കുഴപ്പമില്ലല്ലോ, നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട്. ഹരേ കൃഷ്ണ. നമ്മള് നമുക്ക് ഒരു പുതിയൊരു ബുക്സിന്റെ കോർഡിനേറ്റർ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് പ്രഭു പറഞ്ഞതനുസരിച്ച്. അപ്പോൾ എല്ലാവർക്കും ബുക്ക് മേടിക്കുന്നതിനെ കുറിച്ച് ഒരു അവയർനെസ് ക്ലാസ് ജസ്റ്റ് നമുക്കൊന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പൊ രാവിലെ തന്നെ ആകുമ്പോൾ എല്ലാവരും കേൾക്കുമല്ലോ നന്നായിട്ട് അല്ലേ. ഹരേ കൃഷ്ണ. അപ്പോൾ മാതാജി ഒന്ന് പറയാനായിട്ട് വന്നിട്ടുണ്ട്. വേദപ്രിയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. हरे कृष्णा प्रणव माताजी. प्रणाम माताजी. हरे कृष्णा प्रणाम माताजी. हरे कृष्णा प्रणव माताजी. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഇവിടെ ബുക്സിന്റെ പ്രാധാന്യം എത്രയാണെന്ന് നമ്മൾ നോക്കുകയാണ്. ഇപ്പൊ ഈ ഗ്രൂപ്പില് കുറെ പേര് ശ്രീമദ് ഭാഗവതം വാങ്ങിച്ചു അല്ലെ. ഭാഗവതം കിട്ടി മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ഭാഗവതത്തിന്റെ പ്രാധാന്യം എന്തുകൊണ്ട് നമ്മൾ ബുക്ക് വാങ്ങിക്കണം. ഇപ്പോ ഈ ഗ്രൂപ്പിൽ തന്നെ 171 പേരുണ്ട്.
അപ്പൊ ഈ സമയത്ത് എല്ലാരും കേറുക എന്ന് പറഞ്ഞാല് അത് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് കേറാൻ പറ്റുന്നത്. That your video is missing. കേൾക്കുന്നില്ല മാതാജി.